സോൾമേറ്റ് എക്കോട്ടിക്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് പോളാർ ബ്ലൂ അല്ലെങ്കിൽ പോളാർ പാരറ്റിൻ്റെ ബ്രീഡിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പോളാർ ബ്ലൂ അല്ലെങ്കിൽ പോളാർ പാരറ്റ് എന്ന വിഭാഗത്തിൽപ്പെട്ട മത്സ്യമാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യനായിട്ട് നിർമ്മിച്ച മനുഷ്യർ എന്ന ഹൈബ്രിഡ് ടൈപ്പ് മത്സ്യമാണ്. അപ്പോൾ ഇത് രണ്ട് മത്സ്യത്തെ ക്രോസ് ചെയ്യിച്ച് പുതിയൊരു മത്സ്യത്തെ ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രീഡിങ്ങിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്. പോളാർ ബ്ലൂവിൻ്റെ ബ്രീഡിങ്ങിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് പെയർ എങ്ങനെ സെലക്ട് ചെയ്യുന്നത്, എന്ന് പറഞ്ഞാൽ കൺഫേം പെയർ എങ്ങനെ സെലക്ട് ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ അഡൾട്ട് സൈസ് എടുത്തുകൊണ്ട് വന്നാലും നമുക്ക് പെയർ തിരിച്ചെടുക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ എണ്ണം ഉണ്ടെങ്കിൽ പെയർ തിരിക്കണേ നമ്മൾ ഇതേ കണക്ക് ഒരു ഗ്ലാസ് ടാങ്കായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിനകത്ത് ഇതേ കണക്ക് പൈപ്പുകൾ ഇടുക, കട്ട് ചെയ്ത് പൈപ്പുകൾ ഇടുക. അപ്പോൾ ഇതിനകത്ത് പെയർ ആവേണ്ടത് പെയറായിട്ട് ഇത് കണക്ക് ഓരോ പൈപ്പിൽ കയറി മുട്ടയിടും. ആ സമയത്ത് നമ്മളിതിനെ നോക്കി ഇങ്ങനെ ഇടുന്നത് കൊണ്ട് നമുക്കത് ഡയറക്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ആ പെയറിനെ അതിനകത്തിരിക്കുന്ന പെയറിനെ നമുക്ക് ഒരു സൈഡ് അടച്ചുകൊണ്ട് പൊക്കിയെടുക്കുക. അത് ഏകദേശം ഇത് കണക്ക് ഇപ്പോൾ പെയറിനകത്ത് കയറി കഴിയുമ്പോൾ ഇത് കണക്ക് അടച്ച് പൊക്കിഞ്ഞെടുത്ത് ഒരു ടാങ്കിലേക്ക് മാറ്റാം. അപ്പം അങ്ങനെ നമുക്ക് പെയർ ചെയ്തെടുക്കാം. ഇതിനകത്ത് വലിയ വിഷയമില്ല. ഇതിനകത്ത് ഫുഡ് നമുക്ക് പ്രോട്ടീൻ കണ്ടൻറ്റ് കൊടുത്ത ഫുഡുകൾ നല്ല കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. രണ്ട് രീതിയിൽ അറിയാൻ പറ്റും. മാക്സിമം മെയിൽ നല്ല സൈസായിരിക്കും. ഈ കാണുന്നത് മെയിലാണ്. ഫീമെയിൽ ഇപ്പോൾ ഇതിനകത്ത് കുറവാണ്. ഇത് പെയർ തിരിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ്. ഫീമെയിൽ കാണുന്ന ഫീമെയിലാണ്. അപ്പം ഫീമെയിലിൽ സൈസ് കുറവും മെയിലിന് സൈസ് കൂടുതലായിരിക്കും. അപ്പോൾ ഫീമെയിലിൻ്റെ അടിയിൽ ഒരു ഡാർക്ക് ഷെയ്ഡ് കാണും. മുട്ടയിടുന്ന സമയമാകുമ്പോഴത്തേക്ക് ഡാർക്ക് ഷെയ്ഡ് കാണാം. അങ്ങനെ നമുക്ക് അതിനെ ഫീമെയിലാണെന്ന് മനസ്സിലാക്കാം. രണ്ട് ഓപ്ഷനുണ്ട്. മെയിലിന് എന്തുവല്ല നല്ല വലിപ്പം ഉണ്ടായിരിക്കും. പൈപ്പിൽ പിടിച്ച് മാറ്റുന്ന കാണിച്ച് ഇതേ കണക്ക് ഈ കാണുന്ന അക്വേറിയത്തിൽ കാണുന്ന കണക്ക് അപ്പോൾ ആ പൈപ്പിൽ പിടിച്ചിട്ടതാണ്. അപ്പോൾ മുട്ടയിട്ട് അതിനകത്ത് അവർ പേരൻ്റ് തന്നെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യും. എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ ഫിഷ് പോലെ തന്നെ മുട്ടയിട്ട് അവർ കെയർ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ ഇത് ഡെത്ത് കുറവാണ് ഇതിന്. അപ്പോൾ ഇത് ഫ്രീസിം ആയാലും നമുക്ക് ഏത് ഫുഡ് കൊടുത്താലും ഇവിടെ കൂടുതലും കൊടുക്കുന്ന ആർട്ടിമിയാണ്. ഒരുവിധം നമുക്ക് ആദ്യം മൗത്ത് സൈസ് അനുസരിച്ചുള്ള ഏത് ഫുഡ് കൊടുത്താലും അവർ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിന് എന്ന് പറഞ്ഞാൽ ഡെത്ത് മാക്സിമം എന്ന് പറഞ്ഞാൽ ഒരു തീരെ ഇല്ലെന്ന് തന്നെ പറയാം. നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളെ സേവ് ചെയ്തെടുക്കാൻ പറ്റും. ഈ കാണുന്നത് നമ്മൾ ആദ്യത്തെ ബാച്ചിലെ കുഞ്ഞുങ്ങളാണ്. രണ്ട് ബാച്ചിലെ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ സൈസായി വരുന്നുണ്ട്. ഇപ്പം പകുതി പരുവായതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്പേസിൽ കിടക്കുന്നതുകൊണ്ട് വലിയ വളർച്ചയില്ല. അപ്പം വലിയ ടാങ്കിലേക്ക് മാറ്റണം ഇനി. അപ്പോൾ ഇതിനെ ഒരു മാസം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു വിധം സൈസാക്കി എടുക്കണം. എന്ന് പറഞ്ഞാൽ ഫീഡിൻ്റെ വിഷയമുണ്ട്. ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നത് സ്പേസും കുറവുണ്ടായിട്ട് അതിൻ്റെ വളർച്ച ഇച്ചിരി കുറഞ്ഞിപ്പോൾ ഉണ്ട്. ഇപ്പോൾ വ്യക്തമല്ല, ഗ്ലാസ്സിനകത്ത് മൊത്തം പായൽ പിടിച്ചു. ഇപ്പം മൊത്തത്തിൽ വെള്ളം മാറ്റണ്ട. ഈ തണുപ്പ് കാലാവസ്ഥയായതുകൊണ്ട് വെള്ളം മാറ്റിയിട്ടില്ല. ഈ കുഞ്ഞുങ്ങൾ ഒരു വലിപ്പമായി കഴിയുമ്പോഴത്തേക്ക് പിടിച്ച് മാറ്റുമ്പം എനിക്ക് തോന്നുന്നത് ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞത് എനിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞത് പേരൻറ്റിൻ്റെ കൂടെ ഇട്ട് കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റിയ സമയത്ത് ആ പേരൻറ്റ് തമ്മിലുള്ള ഇത് പേരിങ് ക്രാഷായി പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് കൊത്തിക്കൊല്ലും. ഇച്ചിരി അഗ്രസീവാണ്. അപ്പോൾ കൊത്തിക്കൊല്ലുന്നൊരു പ്രവണത കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ഇത് കണക്ക് ഒരു ടാങ്കും കൂടെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിനകത്ത് കറക്റ്റ് വാട്ടർ കണ്ടീഷൻ ചെയ്തതിന് ശേഷം പേരൻറ്റിനെ ഫസ്റ്റ് പിടിച്ച് മാറ്റി പിന്നെ അതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ മാറ്റുന്നത്. ഇവിടെ ചെയ്യുന്ന രീതി അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വിഷയം ഇതുവരെ കാണിച്ചിട്ടില്ല. പിന്നെ കൂടുതൽ ഇതിനെ നമ്മൾ സ്ട്രെസ്സ് കൊടുത്തു കഴിഞ്ഞാൽ അഗ്രസീവ് ആവും. ഫീമെയിലിനെ മാക്സിമം ഫീമെയിലിനെ കൊത്തിക്കൊല്ലാനാണ് കൂടുതൽ ചാൻസ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കെയർ ചെയ്യണം. ഇപ്പം കെയർ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു വരുമാന മാർഗം കൂടെ കിട്ടുന്ന ഒരു മേഖലയാണ് പോളാർ ബ്ലൂ എന്ന് പറഞ്ഞാൽ. ഇത് കൂടുതലായിട്ട് എന്ന് പറഞ്ഞാൽ ബൾക്കായിട്ട് ഇതായി കാണുന്ന കണക്ക് ബൾക്കായിട്ട് കിടക്കുമ്പോൾ കാണാൻ രസം. എന്ന് പറഞ്ഞാൽ പ്ലാന്റഡ് ടാങ്ക് അങ്ങനെയുള്ളതിലൊക്കെ ഇടുമ്പം അവരൊറ്റ കോളനിയായിട്ട് ഇങ്ങനെ നടക്കുന്നത് കാണാൻ നല്ല രസമായിരിക്കും. അപ്പം ഒരു നല്ല മത്സ്യം കാണാനും നമുക്ക് ഒരു രസമാണ്. ഒരു കളർ എന്ന് പറഞ്ഞാൽ മാക്സിമം ഇപ്പോൾ ഒരു വലിയ കളറില്ല. അഡൾട്ട് സൈസൊക്കെ ആകുമ്പോൾ നല്ല ബ്ലൂ കളർ കയറി കഴിയുമ്പോഴത്തേക്ക് ബ്ലൂ ബ്ലാക്ക് കളർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ നല്ല രസമായിരിക്കും. മുന്നത്തെ വീഡിയോ പറഞ്ഞതുപോലെ ഏഞ്ചലിൻ്റെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്തെടുക്കുന്നതിന് ഇച്ചിരി പാടാണെന്ന് പറഞ്ഞു. പക്ഷേ സെയിം രീതിയിലാണ് ഇവർ മുട്ടയിടുന്നതും കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതും. ഏഞ്ചലിനെ അപേക്ഷിച്ച് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്തെടുക്കുന്നതും വളർത്തിയെടുക്കുന്നതിനും വളരെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രീഡ് ചെയ്യിക്കുന്നതിനും നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മത്സ്യം കൂടാണ് ഈ പോളാർ ബ്ലൂ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരിക. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വാട്സപ്പ് മെസ്സേജിൽ ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിനകത്ത് മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കണം. താങ്ക് യു.